നമസ്കാരം, നവ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. ഉത്രാകൊലക്കേസിൽ ഭർത്താവ് സൂരജിന്റെ അമ്മയെയും സഹോദരിയെയും കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഇരുവരെയും പറക്കോട്ടെ വീട്ടിലെത്തി പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. അതേസമയം സൂരജിന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത സ്വർണം ഉത്രയുടേതും കുഞ്ഞിന്റേതുമാണെന്ന് തിരിച്ചറിഞ്ഞു. ഇന്ന് രാവിലെ 10 മണിക്ക് ഹാജരാവാനാണ് സൂരജിന്റെ അമ്മ രേണുകയോടും സഹോദരി സൂര്യയോടും അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇരുവരും അതിന് തയ്യാറായില്ല. തുടർന്നാണ് പുനലൂരിൽ നിന്നും പോലീസെത്തി ഇരുവരെയും കസ്റ്റഡിയിൽ എടുത്തത്. പറക്കോട്ടെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിൽ എടുത്തത്. ഉത്രയുടെ സ്വർണം കുഴിച്ചിടുന്ന വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നാണ് സൂരജിന്റെ അച്ഛൻ മൊഴി നൽകിയിട്ടുള്ളത്. പാമ്പിനെ കൊണ്ടുവന്നതു മുതൽ ഉത്രയെ കൊലപ്പെടുത്തുന്നതുവരെയുള്ള കാര്യങ്ങൾ സൂരജിന്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കും അറിയാമായിരുന്നു എന്ന വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് അമ്മയെയും സഹോദരിയെയും വിശദമായി ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ എടുത്തത്. ഇന്നലെയും സൂരജിന്റെ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും പറക്കോട്ടെ വീട്ടിൽ വെച്ച് അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. തുടർന്നാണ് അച്ഛനെ അറസ്റ്റ് ചെയ്തത്. മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിനു ശേഷമാണ് സ്വർണം പുരയിടത്തിൽ കുഴിച്ചിട്ടതായി സുരേന്ദ്രൻ സമ്മതിച്ചത്. 38 പവൻ സ്വർണമാണ് വീടിന് സമീപത്തു നിന്നും കണ്ടെത്തിയത്. സൂരജിനെ ആദ്യം ചോദ്യം ചെയ്തപ്പോൾ സ്വർണം അച്ഛന്റെ സഹോദരിയുടെ കയ്യിലാണ് ഉള്ളത് എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ അന്വേഷണത്തിൽ ഇത് കളവാണെന്ന് കണ്ടെത്തി. തുടർന്ന് സൂരജിനെയും അച്ഛനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. അപ്പോഴാണ് സ്വർണം വീട്ടിൽ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് സുരേന്ദ്രൻ വെളിപ്പെടുത്തിയത്. പോലീസ് സൂരജിന്റെ അച്ഛനെയും അമ്മയെയും കൂട്ടി സ്വർണം കണ്ടെത്താൻ തിരച്ചിൽ നടത്തി. എന്നാൽ ഇവർ ചൂണ്ടിക്കാട്ടിയ സ്ഥലത്തൊന്നും സ്വർണം ഉണ്ടായിരുന്നില്ല. തുടർന്ന് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് യഥാർത്ഥ സ്ഥലം സുരേന്ദ്രൻ കാണിച്ചു കൊടുത്തത്. സൂരജ് മീനിനെ വളർത്തിയിരുന്ന കുളത്തിനരികിൽ വീടിന്റെ ചുമരിനോട് ചേർന്നാണ് ആഭരണങ്ങൾ കുഴിച്ചിട്ടിരുന്നത്. സുരേന്ദ്രൻ വാഹനം വാങ്ങാനായി ഉത്രയുടെ സ്വർണം എടുത്തിരുന്നതായും ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. സുരേന്ദ്രനെതിരെ തെളിവ് നശിപ്പിക്കൽ, ഗാർഹിക പീഡനം എന്നീ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിനിടെ സൂരജിന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത സ്വർണം ഉത്രയുടേതും കുഞ്ഞിന്റേതുമാണെന്ന് തിരിച്ചറിഞ്ഞു. ഉത്രയുടെ അമ്മയും സഹോദരനുമാണ് തിരിച്ചറിഞ്ഞത്. കണ്ടെടുത്തത് ഉത്രയുടെ സ്വർണം തന്നെയാണെന്ന് അന്വേഷണ സംഘത്തിന് ഉറപ്പിക്കണമായിരുന്നു. ഇതിനായി ഉത്രയുടെ കുടുംബാംഗങ്ങളെ വിളിപ്പിക്കുകയായിരുന്നു. വിവാഹ ആൽബവുമായാണ് ഉത്രയുടെ അമ്മയും സഹോദരനും എത്തിയത്. തുടർന്ന് ആൽബവുമായി ഒത്തുനോക്കി സ്വർണം ഉത്രയുടേതാണെന്ന് ഉറപ്പിക്കുകയായിരുന്നു. കുഞ്ഞിന് ലഭിച്ച സ്വർണവും കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഉത്രയുടെ കൂടുതൽ സ്വർണം കണ്ടെത്താനുണ്ടെന്ന് അച്ഛൻ വിജയസേനൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സൂരജിനെയും അച്ഛൻ സുരേന്ദ്രനെയും ഒരുമിച്ചിരുത്തി അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ഇനി സൂരജിനെയും അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും നവമീഡിയ ആപ്ലിക്കേഷനും വെബ്സൈറ്റും സന്ദർശിക്കുക.